ഹലോ ഫ്രണ്ട്സ്, എന്തിൻ്റെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് തേങ്ങ അരച്ച ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനായി 750 ഗ്രാം ചിക്കൻ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ 10 അല്ലി വെളുത്തുള്ളിയേക്കാൾ കുറവ് ഇഞ്ചി, പച്ചമുളക് 6 ഇത് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ചതച്ചെടുക്കുക. 2 തക്കാളി ചെറുതായി അരിഞ്ഞത്, 1/4 കപ്പ് ചുവന്നുള്ളി, ഒരു വലിയ സവാള അരിഞ്ഞത്, പിന്നെ ചെറിയ ഉള്ളി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ 1/4 കപ്പ് തേങ്ങ തിരുമിയതിൽ 1 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ പെരുംജീരകവും 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. അങ്ങനെ തേങ്ങ അരച്ച ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പിൽ പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ശേഷം കറിവേപ്പില ഇടുക. ശേഷം ചതച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് 1.5 മിനിറ്റ് ഒന്ന് വഴറ്റുക. പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്. കളർ ചേഞ്ച് ആവേണ്ട. ശേഷം 1/4 കപ്പ് ചുവന്നുള്ളി ചേർത്ത് വഴറ്റുക. അതൊന്ന് വഴണ്ട് വരുമ്പോൾ ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് വഴറ്റുക. ബ്രൗൺ കളർ ആക്കുന്നത് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. ആ ടൈമിൽ ഒരു ബൗളിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാലയും ഇട്ട് കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. സവാള ബ്രൗൺ നിറമാകുമ്പോൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത പൊടികൾ അതിലേക്ക് ചേർത്ത് 2 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ നല്ലപോലെ വഴറ്റിയെടുക്കുക. ശേഷം കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് വഴറ്റുക. ശേഷം 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് മിക്സ് ചെയ്ത് മൂടി വേവിക്കുക. ശേഷം ഉപ്പും ഇട്ട് 750 ഗ്രാം ചിക്കനും ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ 2-3 മിനിറ്റ് വഴണ്ട് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു പിങ്ക് കളർ മാറും. ആ ടൈമിൽ അരച്ച തേങ്ങയുടെ അരപ്പും അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളവും ആഡ് ചെയ്യുക. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യുക. തിളയ്ക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ ആക്കി 20 മിനിറ്റ് വേവിക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. അങ്ങനെ തേങ്ങ അരച്ച ചിക്കൻ കറി റെഡിയപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.